വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, എല്ലാവരും സേഫ് ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നല്ല അടിപൊളി ഗ്രിൽ ചിക്കൻ, തന്തൂരി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു പാർട്ടി ഉണ്ടായി, ഞങ്ങളെ ഫ്രണ്ട്സ് മാത്രമായിട്ടുള്ള ചെറിയൊരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടാക്കിയതാണ് തന്തൂരി ചിക്കൻ. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയത്, ഇതിൻ്റെ റെസിപ്പി എന്താണെന്ന് നോക്കാം. ഇതിപ്പോൾ ഒരു 4 ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു പിടി മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് എനിക്ക് പോരാണ്ട് വീണ്ടും ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ തന്തൂരി മസാല പൗഡർ ഉണ്ട്, അതൊരു 3 ടേബിൾ സ്പൂൺ ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഗരം മസാല ഇടുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കടലപ്പൊടിയാണ്, സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഒരിത്തിരി മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ചെറുനാരങ്ങ നീര്, ആവശ്യത്തിന് ചെറുനാരങ്ങ നീരെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അറ്റ്ലീസ്റ്റ് 1 മണിക്കൂറെങ്കിലും ഇത് മാരിനേറ്റ് ചെയ്ത് വെക്കണം കേട്ടോ. ഇത് പുതിയൊരു ഗ്രില്ലാണ് വാങ്ങുന്നത്, അപ്പോൾ ഇത് അൺബോക്സും കൂടി ഇതിൽ ചെയ്യുന്നുണ്ട്. നല്ല പുതിയ അടിപൊളി ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഗ്രില്ലാണിത്. അപ്പോൾ ഇത് നമ്മൾ അൺബോക്സ് ചെയ്യുന്നുണ്ട്. ശരിക്കും നല്ലൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഭയങ്കര ഈസിയാണ്, ലൈറ്റ് വെയ്റ്റ് പ്രൊഡക്റ്റാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മളെ ഫ്രണ്ട്സ് വന്ന് പിന്നെ അവരെല്ലാം കൂടി ചാർക്കോളൊക്കെ ഇട്ട് കത്തിച്ച് എല്ലാം സെറ്റാക്കുന്നുണ്ട് അവിടെ. അപ്പം ഞാൻ പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ 4 ചിക്കൻ്റെ മസാലയാണ്, മിക്സിംഗ് ആണ് നേരത്തെ കാണിച്ചത്. ഇപ്പോൾ 2 ചിക്കനാണ് എടുക്കുന്നുണ്ട്, അത് നേരെ പകുതി എടുത്താൽ മതി. അപ്പോൾ ആ കടലമാവും കൂടി ഇട്ടിട്ടുള്ള മിക്സിംഗ് ആകുമ്പോൾ ഒരു 1-1.5 ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളി ഈവനിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല ഹാപ്പിയായി ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു ഈവനിങ് ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗിൽ എനിക്ക് ഉൾപ്പെടുത്താനുള്ളത്. ഫാമിലി ഫ്രണ്ട്സും എല്ലാവരും ആയിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ സൈഡിലുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. പിന്നെ ഫാമിലിക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.